നമസ്തേ. കഥകളതി സാഗരത്തിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ചാനലാട്ടോ. എല്ലാവരും ഈ ചാനലിലെ പരിപാടികൾ കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ മറ്റുള്ളവരോടൊക്കെ ഒന്ന് ചെയ്യാൻ പറയൂ. എനിക്കിപ്പോൾ 12,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്കത് വലിയ അഭിമാനമായിട്ടാണ് തോന്നുന്നത്. എന്നാലും വിചാരിക്കുക പിന്നെ നീ ഉണ്ടായിക്കോട്ടെ എന്നല്ലേ വിചാരിക്കുക. അതോട്ട് അങ്ങോട്ട് പറയുകയാണ് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളെ കൂടി നിങ്ങളൊന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കൂ. എന്താപ്പം കുഴപ്പം? നഷ്ടമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ മാന്തി ചേച്ചിയല്ലേ പറയണത്. മാത്രം വിചാരിക്കല്ലേ. ഞാൻ കഴിഞ്ഞ സാഹിത്യ ചിന്തയുടെ ദിവസത്തിൽ പറയട്ടെ ഞാൻ എൻ്റെ മോഹം എന്നൊരു കവിത അവതരിപ്പിക്കേണ്ടേ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ സോമശേഖര വാര്യർ എഴുതി തന്ന ചേച്ചി വെച്ചോളൂ ഇടയ്ക്ക് വായിക്കാമെന്ന് പറഞ്ഞ് എനിക്ക് എഴുതി തന്ന ഒരു കീർത്തനമാണത്. അതിൻ്റെ പകുതി ആദ്യത്തെ ഒരു മോഹമാണ് ഞാൻ കഴിഞ്ഞ തവണ അവതരിപ്പിച്ചത്. അതിൽ കുറച്ചുകൂടി മോഹങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ഇന്നിപ്പോൾ വായിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഇത്തിരി വിഷമമൊക്കെ ഉണ്ട് കേട്ടോ തൊണ്ടയ്ക്ക്. തക്ക ഗുരുവായൂരപ്പം നോക്കിക്കോളും എന്ന ഉത്തമ വിശ്വാസത്തോടെ ഞാനിപ്പോൾ കവിത പാടുകയാണ്. പറയട്ടെ ഞാൻ എൻ്റെ മോഹം. ശരണാഗതന്മാരിൽ കാരുണ്യം ചൊരിയുന്ന ഗുരുവായൂരോ മനക്കണ്ണ, പരിഭവം തോന്നുകയില്ലെങ്കിൽ നിന്നോടു പറയട്ടെ ഞാൻ എൻ്റെ മോഹം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഇന്നലെ എന്ന പോൽ എന്നും എനിക്കു നിൻ നിർമാല്യം കൈതൊഴാൻ മോഹം. തിരുമേയിലാടുന്ന തിരുവാകചാർത്തിൻ്റെ തിരുവാകചാർത്തിൻ്റെ തീർത്ഥം നുകരുവാൻ മോഹം. പീലിക്കിരീടവും കുണ്ടലവും മണിത്താലികളും ചാർത്തിടാതെ ചേലിൽ കിലുങ്ങുന്ന കിങ്ങിണിയില്ലാതെ പീതാംബരമുടുക്കാതെ തീരെ അലങ്കാരമില്ലാതൊരു പട്ടുകോണകം പോലുമില്ലാതെ തീരെ അലങ്കാരമില്ലാതൊരു പട്ടുകോണകം പോലുമില്ലാതെ അമ്പാടി കണ്ണാ നീ നാണിച്ചു അമ്പാടി കണ്ണാ നീ നാണിച്ചു നിൽപ്പൊന്നു കാണാൻ മോഹം. ഇതായിരുന്നു ആദ്യത്തെ മോഹം. ഈ വിധം മോഹങ്ങൾ ഇങ്ങനെ നിന്നോടു പറയുന്നതെന്തിനാണെന്നോ, പലവിധം മോഹങ്ങളിങ്ങനെ നിന്നോട് പറയുന്നതെന്തിനാണെന്നോ. ആരോമലേ ഇന്നു നിന്നോടല്ലാതെ ഞാൻ ആരോടും പറയുമെൻ മോഹം. ഇതുപോലെ നിന്നോട് മാത്രം പറയുവാൻ ഇനിയുമുണ്ടൊട്ടേറെ മോഹം. ഇതുപോലെ നിന്നോടു മാത്രം പറയുവാൻ ഇനിയുമുണ്ടൊട്ടേറെ മോഹം. ചില നേരം നിൻ ചുണ്ടിൽ വിരിയുന്നൊരാ കള്ള ചിരിയൊന്നു കാണുവാൻ മോഹം.
ചില നേരം നെഞ്ചുണ്ടിൽ വിരിയുന്നൊരാ കള്ള ചിരിയൊന്നു കാണുവാൻ മോഹം. ഒരു വട്ടം കണ്ടാലൊരാളും മറക്കാത്ത, ഒരു വട്ടം കണ്ടാൽ ഒരാളും മറക്കാത്ത കപടനാട്യം കാണാൻ മോഹം. ഒരു വട്ടം കണ്ടാൽ ഒരാളും മറക്കാത്ത കപടനാട്യം കാണാൻ മോഹം. മലർനേദ്യമിത്തിരി വൈകിയാൽ പതിവുള്ള കദളിപ്പഴം കിട്ടാതെയായാൽ, മലർനേദ്യമിത്തിരി വൈകിയാൽ പതിവുള്ള കദളിപ്പഴം കിട്ടാതെയായാൽ, ഇഷ്ടം നിനക്കേറ്റം നെൽപ്പായസത്തിനൊരൽപ്പം മധുരം കുറഞ്ഞാൽ, മതി വരുവോളം നുകരുവാൻ തൃക്കൈയിൽ നറുവെണ്ണ തികയാതെ വന്നാൽ, പരിഭവിക്കുന്നു നീ, പരിഭവിക്കുന്നു നീ, എന്നാലെനിക്കു നിൻ പരിഭവം കാണാനും മോഹം. പരിഭവിക്കുന്നു നീ, എന്നാലും എനിക്കു നിൻ പരിഭവം കാണാനും മോഹം. പലവിധം മോഹങ്ങൾ ഓരോന്നും നിന്നോടു പറയുന്നതെന്തുകൊണ്ടാണെന്നോ, പലവിധം മോഹങ്ങൾ ഓരോന്നും നിന്നോടു പറയുന്നതെന്തുകൊണ്ടാണെന്നോ, ആരോ മലോമന കണ്ണാ, ആരോ മലോമന കണ്ണാ, നിന്നോടല്ലാതാരോടു പറയുമിൻ മോഹം. ആരോ മലോമന കണ്ണാ, നിന്നോടല്ലാതെ ഞാനാരോടു പറയുമിൻ മോഹം. ഭഗവാനെ, ഗുരുവായൂരപ്പ, എൻ്റെ മോഹങ്ങൾ ഞാൻ അങ്ങയോട് പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് അങ്ങയുടെ ഏതൊരു ഭക്തർക്കുള്ള മോഹം. അങ്ങയുടെ കളിയും ചിരിയും പരിഭവവും ഓട്ടവും പിണക്കവും, ആ അമ്മ ഉരലും കെട്ടി ഓടുമ്പോൾ പുറകെ വരുന്ന അമ്മയെ തിരിഞ്ഞു നോക്കിക്കൊണ്ടുള്ളൊരു ചിരി, അതുപോലെ ഓരോരോ വാങ്മയ ചിത്രങ്ങൾ എത്രയാ ഭഗവാനെ. ഗുരുവായൂരപ്പ, എൻ്റെ മോഹങ്ങളെല്ലാം ഞാൻ ആ പാദങ്ങളിൽ തന്നെ സമർപ്പിക്കുന്നു. ഈ കവിത എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. എല്ലാവരും ഗുരുവായൂരപ്പ ഇത് കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ. ഇതുവഴി വന്നാലും എത്തിരി നേരമിരുന്നാലും കഥകൾ പറഞ്ഞാലും കേട്ടാലും കളിയായി പറയും കഥയാണീ, കാര്യം പറയും കഥയാണീ. എല്ലാവർക്കും നന്ദി.